رب العالمين. عليهم ولا الضالين آمين. وإلى حضرة العلماء قدس الله سره العزيز، وإلى حلقة الرسول قدس الله سره العزيز، وإلى حضرة الإسناد قدس الله سره العزيز، وإلى حضرة النبي منفوع قدس الله سره العزيز، إلى حضرة عاشق الرسول كندور أستاذ قدس الله سره العزيز، إلى حضرة سيد يوسف الجيلاني وجدت الرباب قدس الله سره العزيز، وإلى حضرة سيم ولي الله مدبوري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. اوكي هلو اوكي بسم الله الرحمن الرحيم. إلى حضر جميع الأقطاب والأغياس والأولياء والشهداء من لدن آدم نبي عليه السلام إلى يوم القيامة من الجن والإنس ذكر وإنسان أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة هذا الولي وآبائه وأمهاته وأساتذته ومشائخه، وإلى حضرة آبائنا وأمهاتنا وسائر أقاربنا وجميع المسلمين والمسلمات كلهم أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. നമ്മൾ ഇന്നൊക്കെ മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട കുടുംബക്കാർ, ബന്ധുമിത്രാദികൾ, പലരുടെയും മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്. അതുപോലെ ഭാര്യ, മക്കൾ, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, വല്യപ്പന്മാര്, വല്യമ്മമാര്, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തുവെന്ന് മരണപ്പെട്ടു പോയവർ, അതുപോലെ നമ്മുടെ മനസ്സിൽ പങ്കെടുക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്ക് മരണപ്പെട്ടു പോയവരുണ്ട്. എല്ലാവരെയും ഹളറത്തിലേക്ക് ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യാം. അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഇൻഷാല്ലാ മങ്കൂസ് മൗലിദിലെ ഫസ്റ്റ് ഒന്നാമത്തെ ഹിക്കായത്ത് ഓതി സ്വലാത്തിലേക്ക് പ്രവേശിക്കാം. സൗണ്ട് ഓക്കെ ഉണ്ടല്ലേ? അതിൻ്റെ പഴയ സിസ്റ്റം കംപ്ലൈൻ്റ് ആയി. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. സൗണ്ട് കൂടുതലാണോ കുറവാണോ എന്തെങ്കിലും അറിയിക്കണേ. എനിക്ക് അവിടെ നിന്നുള്ള സൗണ്ട് ഇങ്ങോട്ട് കേൾക്കൂല. سبحان الذي أطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلعة الجمال التي لم يلبسها أحدا فولد بوجه أخجل قمرا وفرقدا ألا هو الذي تمثل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لحظها مخمدا ورأت أمه آمنة رضي الله عنها حين حملت به ملائكة السماء مددا ودخل عليها الأنبياء وهم يقولون لها إذا وقعت شمس الفلاح والهدى فسميه محمدا قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يديه الله عز وجل قبل أن يخلق آدم عليه السلام ب1000 عام يصبح الله ذلك النار ب1000 عام يصبح الله ذلك النور وتصبح الملائكة بتسبيحه فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأحبطني الله في صلب آدم عليه السلام إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام
حين قذف به في النار ولم يزل ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع العبده والحبيب العربي. ارتكبت على الخطا غير حسر وعدد لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاع يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي. اللهم صل وسلم وبارك عليه.
അൽഹംദുലില്ലാ, പരിശുദ്ധമായ റബീഇന്റെ ഒന്നാമത്തെ ദിവസത്തിൽ അല്ലാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകവും അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ച് തരുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഷീഖീങ്ങൾക്ക് മുഹിബ്ബീങ്ങൾക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യാനുള്ള തൗഫീഖും ആരോഗ്യവും സമയവും സമ്പത്തും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. മുത്തുനബിയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് സ്വാഗതം പറഞ്ഞിട്ടുണ്ട്. അവിടെ നോക്കിയിരിക്കാൻ പറ്റുമോ, അവർക്കിരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട. മുത്തുനബിൻ്റെ ഇഷ്ക് മാത്രം പ്രതീക്ഷിച്ചു കൊണ്ട് വരുന്നവർക്ക് പ്രത്യേകമായ സ്വാഗതം. ഇൻഷാ അല്ലാഹ് ദിവസവും ചൊല്ലി വരാറുള്ള ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് ഇൻഷാ അല്ലാഹ് സ്വലാത്ത് നമുക്ക് ചൊല്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. മുകളിൽ സലാം പറഞ്ഞ എല്ലാവർക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ, 100 സ്വലാത്ത് നമ്മൾ പ്രഭാതത്തിൽ ചൊല്ലാൻ കഴിഞ്ഞു. നമുക്കതിനുള്ള ആയുസ്സും ആരോഗ്യവും ആഫിയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഒരു ലോകവും അല്ലാഹു സുബ്ഹാനഹു വിജയിപ്പിച്ച് തരുമാറാകട്ടെ. പ്രത്യേകിച്ച് ഗസ്റ്റിലിരിക്കുന്നവർ, ലൈക്ക് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവർ, ശാരീരികവും മാനസികമായി സ്വലാത്തിന് ഇഷ്ടപ്പെട്ട് മനസ്സിലിരിക്കുന്നവർ അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലുള്ള എല്ലാ മുറാദുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. കടയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ടൊക്കെ ബിസിനസ്സിലും കച്ചവടത്തിലും ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലും സമയങ്ങളിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഹൈറ് ബറക്കത്തെല്ലാം ഏറ്റി പെരുമാറാകട്ടെ. എല്ലാ മുറാദുകളും അല്ലാഹു സുബ്ഹാനഹു ഹാസിലാക്കി പെരുമാറാകട്ടെ. ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ നീക്കി റാഹത്തും സന്തോഷവും പെരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളുടെ മുഹബ്ബീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താണ്. സിനിമക്ക് പോകുമ്പോൾ സിനിമയുടെ ആ ഒരു ഇതിലായിരിക്കണം. പള്ളിയിൽ പോകുന്ന
രീതിയിലായിരിക്കണം. ഇൽമിന്റെ മജിലിസിലേക്ക് പോകുമ്പോൾ അതിന്റെ രീതിയിലായിരിക്കണം. അല്ലാതെ സിനിമക്ക് പോകും പോലെ പള്ളിയിൽ പോകും പോലെ സിനിമക്ക് പോലും അതൊക്കെ അതബ് കേടാണ്. നമ്മളെ ഉപ്പാന്റെ മുമ്പിൽ അല്ലെങ്കിൽ ഉമ്മയുടെ മുമ്പിൽ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മുന്നിൽ പോയിട്ട് നമ്മളാരും എന്ത് ചെയ്യാറില്ല, അപമര്യാദ കാണിക്കാറില്ല. അല്ലെങ്കിൽ നമ്മുടെ കഫീലിന്റെ മുമ്പിൽ പോയിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ ആദരിക്കുകയും ബഹുമാനിക്കുകയും പെടേണ്ട ആളുകളുടെ മുന്നിൽ പോയിട്ട് നമ്മൾ അതപകേട് കാണിക്കാറില്ല. പൊരുത്തം കിട്ടില്ലെങ്കിൽ അതപകേട് വാങ്ങി വെക്കരുത്. ചില വാക്കുകൾ, ചില പ്രവർത്തനങ്ങൾ, ചില കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്നുള്ളത്. അതാണ് നാവേറ്, കണ്ണേറ്, സീറ് എന്നൊക്കെ പറഞ്ഞ അതിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരിക്കുന്നത് എന്താ പറയാ, ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യരുതെന്ന് പറയാം. നമ്മൾ അതപകേട് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇരിക്കുന്നത് ഞാനും നിങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന, സ്വലാത്ത് ചൊല്ലുന്ന മജ്ലിസാണ്. അതിന്റെ ആദരവും ബഹുമാനവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ നിൽക്കണം. അതല്ലെങ്കിൽ ഇഷ്ടംപോലെ ലൈവുകൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, ആവശ്യമുള്ളവർക്ക് തിരഞ്ഞെടുക്കാം. ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ അതിന്റെ ആ അതബ് പാലിച്ചുകൊണ്ടിരിക്കലാണ് ഏറ്റവും നല്ലത്. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നും കാണാത്തത് കൊണ്ടല്ല, അതിന് മറുപടി കൊടുക്കേണ്ട സമയമല്ല നമുക്ക്. രക്ഷ കിട്ടണമെങ്കിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാതെ കഴിച്ചില്ലാന്ന് ഒരാളും വിചാരിക്കണ്ട. സ്വന്തം ഉപ്പയെക്കാളും ഉമ്മയെക്കാളും മക്കളെക്കാളും ശരീരത്തെക്കാളും കൂടുതൽ സ്നേഹിച്ചാലേ ഹബീബായ മുത്തുനബി ഇഷ്ടപ്പെട്ടാൽ ഒരാൾ മുഅ്മിനാവുള്ളൂ, അവനക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ഖബറിലായാലും മഹ്ശറയിലായാലും ചരിത്രങ്ങൾക്ക് ഇഷ്ടം പോലെ അറിയാം. എത്രയോ നബിമാരൊക്കെ കൈമലർത്തി നമ്മൾ വരുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയാണ് ശഫാഅത്തുള്ളത്. അവിടെയാണ് ഒരു ചാൻ അകലത്തിൽ കത്തിജ്വലിക്കുന്ന കോടാനിക്കണക്കിന് ലോകത്തുള്ള സർവ്വ വസ്തുക്കളും ഒരുമിച്ച് കൂടുന്ന മഹ്ശറ വൻസബില് ആരും തുണയില്ലാതെ ഒറ്റക്ക് നഫ്സി എന്ന് പറയുന്ന സമയത്ത് എത്രയോ കിലോമീറ്ററുകൾക്ക് അകലം നിൽക്കുന്ന സൂര്യന്റെ ചൂട് താങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകളാണ് ഈ ലോകത്ത് നമ്മൾ. പരലോകത്ത് അങ്ങനെയല്ല. പരലോകത്ത് ഒരു ചാൺ അകലത്ത്, ഒരു ചാൺ എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ ദൂരമൊന്നുമില്ല, ഈ ഒരൊറ്റ ഇതേ ഉള്ളൂ. ഒരു ചാൺ അകലത്ത് സൂര്യൻ കത്തി ജ്വലിക്കുമ്പോൾ, ദാഹിച്ച് വലയുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് കഴിച്ചിലായി കിട്ടിയാൽ മതി എന്നുള്ളതിൽ ആലോചിക്കാൻ, വെറും വാക്കുകൾ കൊണ്ട് അവസാനിപ്പിക്കേണ്ട വിഷയങ്ങളില്ലതൊന്നും. ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാവും. ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും എത്ര വലിയ വിവരത്തിയാലും മരിക്കാതിരിക്കാനുള്ള മരുന്നോ മരിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു ടെക്നോളജി ഇന്ന് വരെ കണ്ടെത്താനും ഇല്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്ര മരിക്കാതിരിക്കേണ്ടി വരും അല്ലേ? അപ്പോൾ ചില കാര്യം നമ്മൾ സമ്മതിച്ച് തന്നേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് വന്നത്, അവിടെ ഒരു ചാൺ അകലത്തെ വയർത്ത് കുളിച്ച് നിൽക്കുന്ന നഫ്സി എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന സമയത്ത് ശുപാർശക്കുള്ളത് അവിടെ ദാഹിച്ചു വലയുമ്പോൾ പാലിനേക്കാൾ വെളുത്തതും തേനേക്കാൾ മധുരമുള്ള ഹൗദുൽ കൗസർ പാനീയം അത് മുത്തുനബിന്റെ അടുത്താണ്. ഷഫാഅത്ത് മുത്തുനബിന്റെ അടുത്താണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരാളെ നമ്മൾ ഇഷ്ടപ്പെടും, ഒരാളെ സ്നേഹിക്കുമ്പോൾ, ഒരാളെ എന്നെ എന്നും ഓർക്കണമെങ്കിൽ, ഒരാളെ കുറിച്ച് നമ്മൾ എപ്പോഴും കൂടുതൽ പറയുകയാണെങ്കിൽ അയാളെപ്പോഴും നമ്മൾ പുകഴ്ത്തണം, അയാളെ വർണ്ണിച്ചുകൊണ്ടേ ഇരിക്കണം. നമ്മളങ്ങനെ തന്നെയല്ലേ? അപ്പൊ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എപ്പോഴും സലാത്ത് ചൊല്ലി അവിടെ എപ്പോഴും നമുക്കൊരു സ്ഥാനം മുത്തുനബിന്റെ അടുത്ത് വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസുകളിൽ നമ്മുടെ ഈ മജ്ലിസ് ഉൾപ്പെടുത്തിരുമാറാകട്ടെ. മുത്തുനബിയുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അപ്പൊ ഇത്രയും പറഞ്ഞെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യാതിരിക്കുക. എനിക്ക് വിരോധമൊന്നുമില്ല, സോഷ്യൽ മീഡിയയുടെ വേറെ കാര്യം. അപ്പൊ നമ്മൾ അതപകേട് വാങ്ങി വെക്കാതിരിക്കുക. എത്രയോ ആളുകളുടെ ചരിത്രങ്ങൾ നമുക്കറിയാം. നിസ്സാരമായ അപമാനത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ നിസ്സാരമായ കിബറിന്റെ പേരിൽ, ഹസദിന്റെ പേരിൽ, ഉജ്ബിന്റെ പേരിൽ, റിയാഇന്റെ പേരിൽ മറ്റുള്ളവരെ ഗീബത്ത് പറഞ്ഞ് നമീമത്ത് പറഞ്ഞ് കാഫിറായി ചത്തുപോയ എത്രയോ ആളുകളുടെ അനുഭവങ്ങൾ ഇന്നും പണ്ടും നമുക്ക് ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ഒരു കാര്യം ഉണ്ടാവില്ല. ഏറ്റവും ഇൽമിന്റെ വലിയ ഉടമായിരുന്നു ഇബ്ലീസിന് എന്താ സംഭവിച്ച്? കിബർ കാണിച്ചതിന്റെ പേര് പൊടിച്ച് പുറത്താക്കിയാണ് അല്ലെ? അറിവില്ലാത്തതിന്റെ പേരിലല്ല. അപ്പോ നമ്മളായിട്ട് ജീവിക്കുക. അതിന് താല്പര്യം ഇല്ലെങ്കിൽ നമ്മളെ വൈക്ക് പോവുക. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഓരോ മജ്ലിസിനും അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. അതിനനുസരിച്ച് നമ്മൾ പോകാൻ വേണ്ടി ശ്രമിക്കുക. സ്നേഹബന്ധങ്ങളും ഫ്രണ്ട്ഷിപ്പൊക്കെ അത് വേറെ ലെവലിൽ പോവുക. ഓരോ മജ്ലിസ് ഇരിക്കുമ്പോൾ അതിന്റെ അതവും മര്യാദയും പാലിച്ചാൽ അവർക്ക് ഏറ്റവും ഉത്തമമാണ്.
അതിലാണെങ്കിൽ ചിലപ്പോൾ ഒരു വാക്കുകൊണ്ട് ഒരു പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ ചെയ്ത അമലും ബാത്തിലാവും. 40 വർഷത്തെ അമല് ബാത്തിലാവുന്ന സംഗതി എന്താ അറിയോ? പലപ്പോഴും മദീനത്ത് പോകുമ്പോൾ പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. കൂടെ പറയാമെന്ന് മാത്രം. മുത്തുനബിയുടെ സലാം പറഞ്ഞ് റൗളയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വാൽക്ക് പോകുന്നുണ്ട്, ചെരുപ്പ് കൊടുത്തിട്ട് ഒരൊറ്റയിടലാണ്. ചെരുപ്പ് കൈ പിടിച്ച ആൾക്കാരൊക്കെ കൊടുന്നു കിട്ടും. അതപകടമാണ്. 40 വർഷത്തെ അമല് പൊളിന്നൊക്കെ മഹാന്മാരായ ആളുകൾ ഇഷ്ടിന്റെ ലോകത്തേക്ക് ചിന്തിക്കുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. ഇൻഷാ അല്ലാഹ് സുബ്ഹാനഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് 200 സ്വലാത്ത് നമുക്ക് റബീഉൽ അവ്വൽ ഒന്ന് ചൊല്ലി തീർക്കാൻ കഴിഞ്ഞു. അള്ളാഹു നമ്മൾ ഇന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. കമേലുകൾക്ക് മറുപടി കൊടുക്കാൻ ആരും നിൽക്കേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ ശൈത്താനൊക്കെ വയറിളക്കം പിടിച്ചത് സമയമാണ്. അപ്പോൾ വയറിളകി പലവരും വരും. ഇത് എവിടെയാണ് ഇത് ഒഴിവാക്കാൻ പറ്റുക എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വയറിളകിയ ആൾക്കാർ അവരെന്നെ മരുന്ന് കണ്ടെത്തി അവരെന്നെ ചികിത്സകളും. അതിന് നിങ്ങളാരും മറുപടി കൊടുക്കാനൊന്നും നിൽക്കണ്ട. ഇബ്ലീസിന്റെ പ്രത്യേകം ഹാലിളകുന്ന നമ്മൾ അപസ്മാരൊക്കെ ഇളകിയ ചില ആളുകൾ കണ്ടില്ലേ, പ്രത്യേക ഹാലിലേക്ക് അവർ പിടിച്ചപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ റബീഉൽ അവ്വലിന്റെ മാസമാണ്, അത് ഓർമ്മ വേണം. അപ്പോൾ വയറിളകിയിട്ട് കുറേ വരും. അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. റബീഉൽ അവ്വൽ 12 കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വയറിളക്കം നിന്നോളും. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവരും ശ്രമിച്ച് നിൽക്കുക. ഇരിക്കുന്നവരൊക്കെ നല്ല നിയ്യത്ത് വെച്ചിട്ട് നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ട് അവനവന് സ്വലാത്ത് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂലാക്കട്ടെ. സ്വലാത്ത് ചൊല്ലുന്ന മുഴുവൻ ആളുകളുടെയും മനസ്സിലുള്ള എന്തുദ്ദേശം വെച്ചിട്ടാണോ ചൊല്ലുന്നത് ഹലാലായ എല്ലാ മുറാദുകളും അല്ലാഹു സുബ്ഹാനഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അതാണ് എനിക്കും പറയാനുള്ളത്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم جزاكم الله خير جزاكم الله خير. ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ രക്ഷപ്പെടാൻ അത് മതി. അതും ഇഷ്ടംപോലെ ചരിത്രങ്ങളുണ്ട്. അള്ളാഹു പ്രത്യേക ബർക്കത്ത് നൽകുമാറാകട്ടെ. മുസ്ലിമീങ്ങൾ സ്നേഹം അത് വല്ലാത്ത ഒന്നാണ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. എന്തായിരുന്നു ഇപ്പൊ ആ സംഗതി മറന്നുപോയി. എന്തിലാവട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. آمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഇൻഷാല്ലാഹ് അള്ളാഹു പ്രത്യേകം വർക്കത്ത് ചെയ്യട്ടെ. ജോലിയിൽ നല്ല ബർക്കത്ത് നൽകട്ടെ. സമയങ്ങളിൽ ഇത്രയും സമയം ഒരുപാട് മറ്റ് കാര്യങ്ങൾ ഉണ്ടായിട്ടും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലാൻ അതിനു വേണ്ടി സമയം ചിലവഴിച്ച, അതിനു വേണ്ടി സമയവും ആരോഗ്യവും ഒക്കെ ചിലവഴിച്ച എല്ലാവർക്കും സാബിത്തിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു പ്രത്യേക ബർക്കത്ത് ഏറ്റി തരുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ 300 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞ് 200 കൂടി ബാക്കിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഹൃദയം അല്ലാഹു സുബ്ഹാനഹു നന്നാക്കി തരുമാറാകട്ടെ. മനസ്സ് അല്ലാഹു സുബ്ഹാനഹു നന്നാക്കി തരുമാറാകട്ടെ. ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ, നല്ലത് ചിന്തിക്കാൻ, നല്ലത് പ്രവർത്തിക്കാൻ ഒക്കെ അല്ലാഹു സുബ്ഹാനഹു നമുക്ക് നല്ല ആഫിയത്തും ദീർഘായുസ്സും ബുദ്ധിയും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ഗസ്റ്റ് ഇരിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹു സുബ്ഹാനഹു പ്രത്യേകം ബർക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തവരും ലൈക്ക് ചെയ്തവരും ശാരീരികവും മാനസികവും സാമ്പത്തികവും ഒക്കെ ആയിട്ട് മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകുകയും ഇതിനു വേണ്ടി സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് ജോലിയിലും ഇൽമിലും സാമ്പത്തിക മേഖലകളിലും മക്കളിലും ഭാര്യയിലും കച്ചവട സ്ഥാപനത്തിലും വീടുകളിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് ഖൈറ് ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതിനൊക്കെ വേണ്ടി ചെലവഴിക്കുന്ന സമയത്തിന്റെയും സ്വലാത്തിന്റെയും ഒക്കെ ബർക്കത്ത് കൊണ്ട് എല്ലാവിധ തട്ടുമുട്ടുകളിൽ നിന്നും ആഫത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും എടങ്ങേറുകളിൽ നിന്നും പൈശാചികമായ ഷർറിൽ നിന്നും കണ്ണേറിൽ നിന്നും നാവേറിൽ നിന്നും സിഹറിൽ നിന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു നമുക്ക് വലിയ കാവല് നൽകുമാറാകട്ടെ. ആമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ألو عليكم السلام ورحمة الله وبركاته. بين ساعة 8 ممكن 9 لا ممكن 9:30 10 زي كده نروح. ممكن أم القرى في جامعة هناك مو مشكلة خلاص. ده يروح امتحان ولا كيف هو؟ سيارة حكومة؟ طيب خلاص أنا الساعة 10 إن شاء الله في مكان. طيب مو مشكلة. قال لي أنت عمره خلاص، قال لي اتصال ممكن هنا 25 دقيقة بس. أنت خلاص صحيح بعدين اتصال أنا يجي حرم في أسفل هنا رقم 3. أيوة رقم 3 أنا في موجود إن شاء الله. مو حرم فوق مو حرم تحت، جوا في نفق
طيب إن شاء الله. مع السلامة. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. هلو عليكم وعليكم السلام ورحمة الله وبركاته. إن شاء الله നിങ്ങളവിടുന്ന് പോന്നോ? ജിദ്ദയിൽ നിന്ന് പോന്നോ? ജിദ്ദ പാതിയെത്തി. ഓക്കെ. പിന്നെ നിങ്ങൾ ഹറമിലേക്ക് എത്തേണ്ട മുന്നേ വലിയൊരു പൂജ കാണാം. അതായത് ഹറമിലേക്ക് എത്തുന്ന 2 കിലോമീറ്ററൊക്കെ ബാക്കിലേക്ക്. അവിടെ എത്തുമ്പോൾ വിളിക്കുക. ഞാൻ വാട്സപ്പിൽ ലൊക്കേഷൻ തരാം. ഓക്കെ, അതിൽ പോരും. ഹറമൊക്കെ എത്തണ്ട. ഹറമിലേക്ക് എത്തേണ്ട മുന്നേ ഒരു വലിയ സിഗ്നലുണ്ട്. 4 കൂടി റോഡുണ്ട്, വലിയ റോഡ്. നമ്മൾ മെട്രോ ട്രെയിൻ ഉണ്ടല്ലേ, സ്റ്റേഷനൊക്കെ അവിടെ എത്തേണ്ട മുന്നേ. ഹറമുക്ക് പോകണ്ട. അതിൻ്റെ മുന്നേ കിട്ടുന്ന സിഗ്നലുണ്ട്. ആ സിഗ്നലിന് പിന്നെ ഞാൻ ഇപ്പോൾ ലൊക്കേഷൻ അയച്ചുതരാം. അവിടെ എത്തിയിട്ടാണ് ലൊക്കേഷനിൽ പോന്നാൽ മതി. മറ്റൊന്ന് കുറേ കറങ്ങി പോരണം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
അൽഹംദുലില്ലാ 400 സ്വലാത്ത് ചൊല്ലി 100 എണ്ണം കൂടി ബാക്കിയുണ്ട്. അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കബൂൽ ചെയ്യട്ടെ. ഇതിനു വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന ഈ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ വലിയൊരു അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ, ദിവസവും ചൊല്ലി വരാറുള്ള 500 സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. തുടക്കം മുതൽ അവസാനം വരെ 500-ലധികം കിട്ടിയിട്ടുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹില്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം. حمدا يوافي نعمه ويكافي مزيدا. حمدا كثيرا طيبا مباركا فيه على كل حال. يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك.
فلك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم له اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم سلم تسليما كثيرا اللهم اوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما هللناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة روح نبينا وشفيعنا ومرشدنا ومنجينا وهادينا محمد صلى الله عليه وسلم. അള്ളാഹുവെ, ഞങ്ങൾ ഇത്രയും സമയം ചൊല്ലിയ സ്വലാത്തുകളും മറ്റ് അദ്കാറുകളും എല്ലാം ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. ചൊല്ലിയതിലോ പറഞ്ഞതിലോ കേട്ടതിലോ എന്തെങ്കിലും അക്ഷരപ്പിഴവുകളോ തെറ്റുകുറ്റങ്ങളോ അക്ഷരപ്പിഴവുകളോ അദബുകേടുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നീ വിട്ടുപുറത്ത് മാഫാക്കി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. ഇതിന്റെ എല്ലാം മിസ്ലി സവാബിന് ആരംഭ പൂവായ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ആരെല്ലാം ഉണ്ടോ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരിൽ നിന്നും അതുപോലെ മനസ്സിലിരിക്കുന്നവരിൽ നിന്നും അവർക്ക് സഹകരിക്കുന്ന അവരുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെ എല്ലാവരുടെയും ഹളറത്തിലേക്ക്, ഖബറിലേക്ക് ഇതിന്റെ മിസ്ലി സവാബിനെ എത്തിക്കണം റഹ്മാനെ. ഇവിടെ ഖബറ് നീ സന്തോഷമാക്കണേ അല്ലാ, ഖബറ് നീ വിശാലമാക്കണേ അല്ലാ, സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അവരെയും ഞങ്ങളൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബിയോടൊപ്പം നീ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. അള്ളാഹുവെ, കഴിഞ്ഞുപോയ ജീവിതകാലങ്ങളിൽ അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ഞങ്ങൾ ചെയ്തു പോയ എല്ലാ ദോഷങ്ങളും അല്ലാഹ് നീ പുറത്തു തരണം റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കള്, ജ്യേഷ്ഠാനുജന്മാര്, സഹോദരന്മാർ, ഭാര്യ, സന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവര്, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സഹായിച്ചവർ, ഇൽമ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു വിരിഞ്ഞവർ, മുസ്ലിം സഹോദരന്മാര്, അങ്ങനെ ആരെല്ലാം എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഇനി ഞങ്ങളുടെ ആയുസ് എത്രയുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. ഇനി ഉള്ള ആയുസ്സിൽ ഭാവിയിൽ എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ മനസ്സിലുള്ള വല്ലാത്തൊരു ആഗ്രഹമാണ് വിശുദ്ധമായ മക്കത്തുൽ മുകറമയിൽ വന്ന് ഹജ്ജും ഉംറയും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും തൃപ്തികരമായ സിയാറത്തും ചെയ്യാൻ റബ്ബേ ആഗ്രഹിക്കുന്നവർക്കുണ്ട്. നീ എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. അതിനുള്ള എല്ലാവിധ വഴികളും നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. തടസ്സങ്ങൾ നീ നീക്കി കൊടുക്കണം റഹ്മാനെ. സ്വർഗം പ്രതിഫലമായി ലഭിക്കുന്ന ഹാജിമാരുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകണം റഹ്മാനെ. ഹബീബായ മുത്തബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുന്ന വേദികൾ, മജ്ലിസുകൾ നീ തട്ടിക്കളയുന്നു റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണ റഹ്മാനെ. ഞങ്ങളുടെ അമലുകളിൽ വരുന്ന പോരായ്മകളെല്ലാം നീ പുറത്തു തന്ന് പരിഹരിച്ചു തരണം റഹ്മാനെ. അള്ളാഹുവെ, സ്വാലിഹീങ്ങളുടെ നിന്റെ ഇഷ്ടദാസന്മാരുടെ അമലുകളുടെ കൂടെ സാധുക്കളാണ് ഞങ്ങളുടെ അമലുകൾ നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് പറയപ്പെട്ടവരും അല്ലാത്തവരുമായ ആരെല്ലാം എന്തെല്ലാം ആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അവിടെ എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. ഈമാനും തഖ്വയും നീ ഏറ്റുതരണം റഹ്മാനെ. മനസ്സ് നീ നന്നാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ ദുസ്വഭാവങ്ങളും റബ്ബെ നീ മാറ്റിത്തരണം റഹ്മാനെ. ദുർചിന്തകളും ദുർപ്രവർത്തികളും ഷർറുമായി ബന്ധപ്പെട്ട് എല്ലാത്തിനും തൊട്ട് നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണം റഹ്മാനെ. ഈമാനിന്റെ പ്രകാശം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ
ഹൃദയങ്ങൾ ഖുർആനിന്റെ വെളിച്ചം കൊണ്ട് നീ പ്രകാശിപ്പിച്ചു തരണം റഹ്മാനെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതിനെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. ഈമാൻ ചോർന്നു പോകുന്നതിനെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. അത്തരത്തിലുള്ള വാക്കുകളെ തൊട്ട് പ്രവർത്തികളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരും മേൽ പറയപ്പെട്ടവരും മജ്‌ലിസ് കേൾക്കുന്നവരും ഗസ്റ്റ് ഇരിക്കുന്നവരും ഇതിനു വേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ ആളുകളെയും കാക്കണം റഹ്മാനെ. ഞങ്ങളെയും മക്കളെയും കുടുംബത്തെയും സന്താന പരമ്പര എല്ലാവരും നന്നാക്കി തരണം റഹ്മാനെ. എല്ലാവിധ ഷർറുകളിൽ നിന്നും നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവെ എല്ലാവിധ ഫിത്തനകളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവെ എല്ലാ തെറ്റുകളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. സാഹിര്യങ്ങളുടെ സിഹറിൽ നിന്ന് നീ കാക്കണം റഹ്മാനെ. ചതിയന്മാരുടെ ചതിയിൽ നിന്നും ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. കണ്ണേറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. അസൂയാലുക്കളുടെ അസൂയകളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. ഏഷ്യനിക്കാരുടെ ഫിത്തനകളിൽ നിന്ന് ഏഷ്യനുകളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. എല്ലാവിധ ഷർറുകളിൽ നിന്നും ഞങ്ങളെ എല്ലാവരും നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ മനസ്സിലുള്ള എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ അതൊക്കെ നീ എളുപ്പമാക്കി തരണം റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ മനസ്സിൽ എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ട്, ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്, ഉമ്മമാര് ഉപ്പമാര് സഹോദരന്മാർ സഹോദരിമാർ സ്നേഹിതന്മാർ കണ്ട് ആരെല്ലാം അവർക്കൊക്കെ എന്ത് ഹലാലായ മുറാദുകളുണ്ടെങ്കിൽ അള്ളാഹ് ഹബീബായ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. എല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. ജോലിയിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, അള്ളാഹ് എല്ലാം നീ പരിഹരിച്ചു കൊടുക്കണം റഹ്മാനെ. നിന്റെ പരീക്ഷണങ്ങൾ വലിയ പരീക്ഷണങ്ങൾ ഞങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. നിന്റെ വലിയ പരീക്ഷണങ്ങൾ തന്ന് നേരിടാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കില്ല റഹ്മാനെ. ഞങ്ങളെ ഈമാൻ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങളുടെയും അവരുടെയും ഞങ്ങൾ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, കുടുംബക്കാർ, ബന്ധുമിത്രാദികളൊക്കെ ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങളും റബ്ബേ നീ സുഖപ്പെടുത്തണം റഹ്മാനെ. രോഗശൈലിയിൽ കിടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഉള്ളവരുണ്ട്, വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ വളരെയധികം പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പലരുമുണ്ട്. രോഗശൈലിയിൽ കഴിയുന്ന വീടുകളിൽ കഴിയുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. അള്ളാഹു നീ പൂർണ്ണ ആരോഗ്യം നൽകണം റഹ്മാനെ. അള്ളാഹുവെ പരിപൂർണമായ ആജിലായ ഷിഫാ നീ നൽകണം റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ സ്വന്തം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാനുള്ള ആഫിയത്തും ആരോഗ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. മറ്റുള്ളവര് വെറുക്കുന്ന അറക്കുന്ന രോഗങ്ങൾ തന്ന് ഞങ്ങൾ ഒരാളെ നീ കെടുത്തല്ല റഹ്മാനെ. രോഗികളായിക്കൊണ്ട് ഞങ്ങളെ നീ കെടുത്തല്ല റഹ്മാനെ. മാറാവിധി രോഗങ്ങളെ തൊട്ട് പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരും നീ കാക്കണം റഹ്മാനെ. ക്യാൻസർ പോലത്തെ ഹാർട്ട് അറ്റാക്ക് പോലത്തെ മാരകമായ രോഗങ്ങൾ തന്ന് ഞങ്ങൾ ഒരാളെയും നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരാളെയും നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ഓപ്പറേഷൻ വരുന്ന കീറി മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് ശരീരത്തിൽ കത്തിവെക്കുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. എല്ലാവിധ ആഫത്തുകളെ തൊട്ട് മുസീബത്തുകളെ നിന്ന് നീ കാക്കണം റഹ്മാൻ. കാലവിപത്തുകളിൽ നിന്ന് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം റഹ്മാൻ. അത്തരത്തിലുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പല ആളുകളും പ്രവാസ ലോകത്ത് വാഹനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. അള്ളാഹുവെ നിന്റെ കാവൽ ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. വാഹന അപകടങ്ങളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവെ ഒരു അപകടത്തിൽ ഞങ്ങളെ നീ പെടുത്തല്ല റഹ്മാനെ. അള്ളാഹുവെ ഒരു അപകടത്തിൽ നീ പെടുത്തല്ല റഹ്മാനെ. നിന്റെ പരിപൂർണമായ കാവൽ ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. ഞങ്ങൾക്കിടയിൽ സ്നേഹവും സന്തോഷവും ഐക്യവും സമാധാനവും ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അള്ളാഹു എല്ലാവിധ സൗഹൃദങ്ങളും ഞങ്ങൾക്ക് നിന്റെ പൊരുത്തത്തിലാക്കി തരണം റഹ്മാനെ. അള്ളാഹു നിന്റെ പൊരുത്തത്തിലാക്കി തരണം റഹ്മാനെ. നിന്റെ പൊരുത്തത്തിലാക്കി തരണം റഹ്മാനെ. അതുപോലെ ഭാര്യ മക്കളുടെ സ്വഭാവം നന്നാക്കി തരണം റഹ്മാനെ. ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാക്കി തരണം റഹ്മാനെ. അള്ളാഹു സഹോദരന്മാരുടെ സഹോദരിമാരുടെ കൂട്ടുകുടുംബങ്ങളുടെ സ്വഭാവങ്ങൾ നന്നാക്കി തരണം റഹ്മാനെ. എല്ലാവിധ മോശമായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ നീ കാക്കണം റഹ്മാനെ. അള്ളാഹു അതുപോലെ ഞങ്ങൾക്ക് നൽകിയ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളാക്കി തരണം അള്ളാഹ്. മക്കളില്ലാത്തവർക്ക് റബ്ബേ നീ ഹൈറായ മക്കളെ നീ നൽകണം റഹ്മാൻ. ഞങ്ങൾക്കുള്ള മക്കളെ സൽസ്വഭാവികളായ മക്കളാക്കി തരണം റഹ്മാനെ. മക്കൾ കാരണം ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്ന മാതാപിതാക്കൾ ഞങ്ങളെ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. അള്ളാഹുവെ ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കി തരണം റഹ്മാനെ. കണ്ണിന് കുളിർമയേകുന്ന മക്കളാക്കി തരണം റഹ്മാനെ. ഞങ്ങൾ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന മക്കളാക്കല്ലോ റഹ്മാനെ. അള്ളാഹു ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും അവർക്ക് കാക്കണം റഹ്മാനെ. അള്ളാഹു കുടുംബത്തിനും നാട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കി തന്നെ റഹ്മാൻ. ദുനിയാവും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി തന്നെ റഹ്മാനെ. നിങ്ങളെ മക്കളെ നീ വഴിതെറ്റുന്ന തൊട്ട് നീ കാക്കണം റഹ്മാൻ. ഞങ്ങളുടെ പലരുടെയും മാതാപിതാക്കള്
പ്രവാസികളാണ്, നാട്ടിലുള്ള ഞങ്ങൾ പ്രിയപ്പെട്ട ഭാര്യയും മക്കളും ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരൊക്കെ നീ കാവൽ നീ നൽകണം റഹ്മാനെ. ഞങ്ങൾ മക്കൾക്ക് നല്ല ബുദ്ധി നൽകണ റഹ്മാനെ, ഓർമ്മ ശക്തി നൽകണ റഹ്മാനെ, ഇൽമിൽ നല്ല ബറക്കത്ത് നീ ഏറ്റി കൊടുക്കണം റഹ്മാനെ, ഇൽമിൽ നല്ല ഉന്നത വിജയം നീ നൽകണം റഹ്മാനെ. ഉപകരിക്കുന്ന ധാരാളം ഇൽമുകൾ, അറിവുകൾ റബ്ബെ അവർക്ക് നീ നൽകണം റഹ്മാനെ. അതിനുള്ള എല്ലാ ഖൈറിന്റെ ഫതഹുകളും നീ തുറന്നു കൊടുക്കണം റഹ്മാനെ, എല്ലാ ഫതഹുകളും നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. ജോലി ഇല്ലാതെ വിഷമം പറഞ്ഞവരുണ്ട് അല്ലാഹ്, ജോലി ഇല്ലാത്ത ഖൈറായ ജോലി നീ നൽകണം റഹ്മാനെ. ജോലി ചെയ്ത് ശമ്പളം കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട് അല്ലാഹുവേ, അവർക്ക് ശമ്പളം കൊടുക്കാൻ അവരെ കഫീലുമാർക്ക് നല്ല ബുദ്ധി നീ തോന്നിപ്പിക്കണ റഹ്മാനെ. 2-3 വർഷമായിട്ട് ശമ്പളം കിട്ടാതെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട് അല്ലാഹുവേ, അവർക്ക് ശമ്പളം കൊടുക്കാൻ അവരുടെ കഫീൽമാർക്ക് നല്ല ബുദ്ധി നൽകണം റഹ്മാൻ. ഞങ്ങൾക്കുള്ള കഫീൽമാർ ഞങ്ങളെ ജോലിയിലൊക്കെ നല്ല ബറക്കത്ത് നീ ഏറ്റി തരണം റഹ്മാനെ. അല്ലാഹുവേ, ശാരീരികമായ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ നീ സന്തോഷം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെ മുഴുവൻ ആളുകളെയും റബ്ബെ നീ ഉൾപ്പെടുത്തി തരണം റഹ്മാനെ. അതുപോലെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. എത്രയോ മരണ വാർത്തകളാണ് പ്രവാസ ലോകത്ത്. ഉറങ്ങിക്കിടക്കുന്നവർ, വാഹനത്തിൽ ഇരിക്കുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന സമയത്ത്, മറ്റു ജോലികൾ സംബന്ധിച്ച് ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്നുള്ള മരണം അല്ലാഹുവേ നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവെ, കുഴഞ്ഞു വീണ് മരിച്ച വാർത്തകളും ഇന്ന് വന്നിട്ടുണ്ട് അള്ളാഹുവെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ ബാധ്യതകളും വീട്ടി, മരണത്തിന് മുമ്പ് ഞങ്ങളെ എല്ലാ ബാധ്യതകളും വീട്ടി നിറവേറ്റാനുള്ള എല്ലാ കാര്യങ്ങളും നിറവേറ്റിന് ശേഷം റാഹത്തുള്ള ഹൈറായ മരണം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. പെട്ടെന്നുള്ള മരണം ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. സാമ്പത്തികപരമായി ഞങ്ങൾ ഇടപഴകുന്ന ആളുകളാണ് അല്ലാഹു. എല്ലാ ബാധ്യതകളും വീട്ടി, കടങ്ങളൊന്നും ഇല്ലാതെ റാഹത്തുള്ള സന്തോഷമുള്ള അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മിനാത്തുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. കാഫിറായി ചത്തുപോകുന്ന ഒരവസ്ഥ ഞങ്ങൾക്കൊരാൾക്കും നീ നൽകല്ല റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കി തരണ റഹ്മാനെ. ഈമാൻ നീ സലാമത്താക്കി തരണ റഹ്മാനെ. ഞങ്ങൾ പലവരും പ്രിയപ്പെട്ടവർ ഭാര്യമാർ ഗർഭിണികളാണ് അല്ലാഹുവേ, സുഖപ്രസവം നൽകണം റഹ്മാനെ. ജനിക്കുന്ന മക്കളിന് പൂർണ്ണ ആരോഗ്യമുള്ള അംഗവൈകല്യം ഇല്ലാത്ത നല്ല മക്കളാക്കി തരണം റഹ്മാനെ. അതുപോലെ ഞങ്ങളുടെ ജോലിയിലും ഇൽമിലും സമ്പത്തിലും സന്താനങ്ങളിലും ഭാര്യമാരിലും ഭർത്താക്കന്മാരിലും കച്ചവടത്തിലും ബിസിനസ്സിലും കുടുംബത്തിലും വീട്ടിലും എല്ലാം വാഹനത്തിലും എല്ലാ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും നീ ഏറ്റി തരണം റഹ്മാനെ. ഇവിടൊക്കെ ഞങ്ങൾക്ക് റഹ്മത്തിന്റെ വാതിൽ റബ്ബേ നീ തുറന്നു തരണം റഹ്മാനെ. അള്ളാഹു, ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്നു നീ ഞങ്ങളെ കൈവടിയല്ലോ റഹ്മാനെ. ചെയ്തു പോയ ദോഷങ്ങൾ കാരണം ഞങ്ങളെ നീ തട്ടിക്കളയല്ലോ റഹ്മാനെ. അള്ളാഹുവെ, സാധുക്കളായ ഞങ്ങളെ നീ ഏറ്റെടുക്കണം റഹ്മാനെ. ഞങ്ങൾ വളരെ റാഹത്തോടെ അമലുകളൊക്കെ പൂർത്തിയാക്കാൻ തൗഫീഖ് തരണം റഹ്മാനെ. ദീർഘകാലം നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തും ദീർഘായുസ്സും സമ്പത്തും എല്ലാം നൽകണം റഹ്മാനെ. ഈമാനും തഖ്വയും ആഫിയത്തും ഇസ്സത്തും എല്ലാം ഞങ്ങൾക്ക് നിലനിർത്തി തരണം റഹ്മാനെ. ഒരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് ഒരാൾക്ക് നീ നൽകണം റഹ്മാനെ. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട, ഒരാളുടെ മുന്നിൽ അഭിമാനം പണയം വെക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് ഒരാൾക്കും റബ്ബേ നീ നൽകല്ലോ റഹ്മാനെ. ഈ മജ്ലിസിന്റെ സ്വലാത്ത് ചൊല്ലിന്റെ ബറക്കത്ത് കൊണ്ട് ഒരാളുടെ മുന്നിൽ ഞങ്ങളെ നീ മാനം കെടുത്തല്ലോ റഹ്മാനെ. അള്ളാഹുവെ, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. കൂടുതൽ അമലുകളും കൂടുതൽ പ്രവർത്തനങ്ങളൊന്നുമില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഇഷ്ക് വെച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയവരാണ് മിനാത്ത് അള്ളാഹുവെ. അതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഖബറിലെ അദാബിനെ തൊട്ട് നരകശിക്ഷയെ തൊട്ട് നീ കാക്കണം റഹ്മാൻ. നരകശിക്ഷയെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. അള്ളാഹു, ഹിസാബില്ലാതെ നരകം തൊടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. എല്ലാവരും ബേജാറായി നിൽക്കുന്ന മഹ്ശറയിൽ കഠിനമായ ചൂടിൽ നിന്നും അർശിന്റെ തലം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. നിന്റെ രക്ഷ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഈ മജ്ലിസ് ഒരുമിച്ച് കൂടിയത് സ്വലാത്തുകൾക്ക് അതിനൊരു കാരണമാക്കി തന്നെ റഹ്മാനെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
അള്ളാഹു ഞങ്ങളുടെ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസുകളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. മുത്തുനബിയുടെ തിരുനോട്ടമുള്ള മജ്ലിസുകളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. അള്ളാഹു മാതാപിതാക്കളിൽ നിന്നും ഞങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ആരെല്ലാം ഉസ്താദുമാര്, സഹോദരന്മാര്, സഹോദരിമാര്, ഭാര്യ, ഭർത്താക്കന്മാര്, മക്കള്, കുടുംബങ്ങൾ ആക്കൊണ്ട് വസിയ്യത്ത് ചെയ്ത് അങ്ങനെ ആരൊക്കെ ഞങ്ങളിൽ നിന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടോ അവരെയും ഞങ്ങളൊക്കെ നാളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. കിബറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, നിഷ്കളങ്കമായ, ഒരാളോട് വെറുപ്പില്ലാത്ത, ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത നല്ല ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. എല്ലാവിധ ഷർറുകളിൽ നിന്ന് കാക്കണ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. പറ്റുന്നവരൊക്കെ ജവാബ് ഒരു ചെറിയ ബൈത്ത്, ഒരു ചെറിയ ബൈത്ത് ചൊല്ലിട്ട് പോവാൻ പറ്റുന്നവരൊക്കെ കൂടെ ജവാബ് ചൊല്ലും ഇൻഷാ അല്ലാഹ്. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. ആദി ഔവൽ മഹിതരായി പാടച്ചുവേത്ത ബദറിലും ബദറിലെങ്കിടുന്നോരെ കാണുവാൻ വിധിയകല്ലാഹ്. സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. സ്വലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. കാമണ്ണിലെ താരമേ പാതിവായുന്ന സൂനമേ ഇഷ്കാറിയാതെ ചൊല്ലിടും ഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. الصلاة والسلام عليك يا حبيب الله. ആറ്റലായൊരു അഷ്റഫുൻ നബി പാടിടും നീവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് കുബ്ബചാരത്തിൽ ചെന്നിടാൻ. സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. الصلاة والسلام عليك يا حبيب الله. പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ. പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദീ. മഹ്ശറാമണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി. മൗത്തിനേരത്തും ഉമ്മത്തി എന്ന് ഊരത്തോരാണൻ വാരിദി. ഹൗലിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ.
والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله. അല്ലാഹു സുബ്ഹാനഹു ഹബീബായ മുത്തുനബിയെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളുടെ മുഹിബ്ബീങ്ങളുടെ അവിടുത്തെ തിരുനോട്ടം ലഭിക്കുന്ന വിഭാഗത്തെ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവരും ഊസിക്കും ദുആ പങ്കെടുത്ത് തുടക്കം മുതൽ അവസാനം വരെ പങ്കെടുത്ത് ഒരുപാട് ഗസ്റ്റ് ഇരിക്കുന്ന ആളുകളുണ്ട്. ഫാത്തിമ ഷെറി, നോട്ടക്കാക്ക, അതുപോലെ MBBS, ഇഷ്ടം മദീന, പൊന്നു, കരീംക, ഇതിന് മുമ്പ് വന്നു പോയവരുണ്ട്. അതുപോലെ ആ കൂട്ടിയത് ഇപ്പം എന്ത് ചെയ്യുന്നു, സുൽത്താന്, അതുപോലെ മഹ്ഫില്. അല്ലാഹു എല്ലാവർക്കും ഹൈറ് ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഡ്യൂട്ടി ഒന്നും ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് വൈകുന്നേരം സൗദി സമയം 7 മണി 7 8 മണി ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഹദ്ദറാത്തീബും മൗലീദും ഇൻഷാ അല്ലാഹ് പറ്റിയാൽ ചൊല്ലണം. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ നമുക്ക് എല്ലാവർക്കും. അപ്പം എല്ലാവരും ഊസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.